ഇപ്പോൾ ഇതിന് 1 മാസം പ്രായമായിട്ടുണ്ട്. 4 വാക്സിൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 4 വാക്സിൻ കൊടുത്താൽ 1 മാസം കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. കണ്ടോളൂ, ഇങ്ങനത്തെ നമ്മുടെ കയ്യിൽ 15 കോഴി കുഞ്ഞുങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. നല്ല കളർ, വെറൈറ്റി കളറുകളുണ്ട് നമ്മുടെ കയ്യിൽ. നല്ല ഫെദറുള്ള, നല്ല നീളമുള്ള ഫെദറുകൾ വരുന്നുണ്ട്. വാല് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ടോപ്പ് ക്വാളിറ്റി കോഴി കുഞ്ഞുങ്ങളാണ് നമ്മുടെ കയ്യിൽ. 15ഓളം കുഞ്ഞുങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. നമ്മുടെ സ്ഥലം പാലക്കാട് ജില്ലയിൽ മുൻകൂറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഇതിന് 1 മാസം പ്രായമായിട്ടുണ്ട്. 4 വാക്സിൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. 4 വാക്സിൻ കൊടുത്താൽ 1 മാസം പ്രായമായിട്ടുള്ള 15 കോഴി കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിനിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വില 180 രൂപയാണ് ഇപ്പോഴത്തെ. ഇനി ദിവസങ്ങൾ കഴിയുന്നതോറും കോഴിക്കുഞ്ഞിന് വില കൂടുന്നുണ്ട്. 180, 200, 250 അങ്ങനെയാണ് നമ്മൾ പോവുക. 1.5 മാസമാകുമ്പോൾ 250 രൂപയാവും. ഇപ്പോൾ ഈ 1 മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞിന് 180 രൂപയാണ് വില. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. അവിടെ വന്നെടുക്കുന്നവരാണെങ്കിൽ അത്രയും സൗകര്യം. പാലക്കാട് ജില്ലയിൽ മുൻകൂറാണ് നമ്മുടെ ഫാമുള്ളത്.